ഫ്രണ്ട്സ്, എല്ലാവർക്കും റംലൂസ് കിച്ചൻ്റെ ഈദ് മുബാറക്. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റിയും വളരെ ഈസിയും ആയിട്ടുള്ള ഒരു പാകിസ്ഥാനി ചിക്കൻ കറിയാണ്. അപ്പോൾ നമ്മൾ ഈ അടിപൊളി ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യം നമ്മളൊരു പാത്രമെടുത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് 1 കിലോ ചിക്കൻ നമ്മൾ കഴുകി വാരി വെച്ചതുണ്ട് ഓൾറെഡി, അതെടുത്ത് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ഫ്രൈ ഒന്നും ആക്കി എടുക്കരുത്, നമ്മളിത് ഇളക്കി കൊടുക്കുക ജസ്റ്റ്. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ 2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിലോട്ട് 3 വലിയ തക്കാളി തൊലി കളഞ്ഞ് വെച്ചതാണ്. ഇത് നമ്മൾ വലിയ സൈസിലാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. ഇനി നമ്മൾ ഈ ചിക്കൻ്റെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുക, നന്നായി ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് തക്കാളി ചെറിയ തക്കാളി ആണെങ്കിൽ ഇപ്പോൾ 3 വലിയ തക്കാളി എടുത്തുകൊണ്ട് നിങ്ങൾക്കൊരു 6 കുഞ്ഞി തക്കാളി എങ്കിലും യൂസ് ചെയ്യണം. തക്കാളി ഇതിൻ്റെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് തക്കാളി നമുക്ക് കൂടുതൽ വേണ്ടതുകൊണ്ട് തന്നെ നിങ്ങൾ ഒന്നുകിൽ വലുതെടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെറിയ തക്കാളി ക്വാണ്ടിറ്റി കൂടുതലെടുക്കാം. ഇനി നമ്മളിതിലോട്ട് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് ഒരു 5 to 10 മിനിറ്റ്സോളം കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ ഒന്ന് വെന്ത് വരുന്നവരെ നമ്മളിപ്പോൾ കുക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ തക്കാളിയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ തക്കാളി നമ്മളിങ്ങനെ സ്മാഷ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ തൊലി എങ്ങാനും പെട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കെടുത്ത് മാറ്റി കൊടുക്കാം. തൊലിയുടെ ആവശ്യമില്ല, നമുക്കിതിൽ കംപ്ലീറ്റ്ലി തക്കാളിയുടെ പൾപ്പാണ് വേണ്ടത്. ബിക്കോസ് തക്കാളി ഇതിലെ മെയിൻ ഇൻഗ്രീഡിയൻറ്റും ഇതിനൊരു ജ്യൂസിയും പുളിയും ഒക്കെ തരുന്നത്, ആ ഒരു ടെക്സ്ചർ തരുന്നത് ഈ തക്കാളിയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ തൊലിയൊക്കെ എടുത്ത് മാറ്റി കൊടുക്കുക, നന്നായിട്ട് സ്മാഷ് ചെയ്ത് കൊടുക്കാം. അപ്പം ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം, നന്നായിട്ടൊന്ന് ഇളക്കാം. നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ ക്യൂമിൻ സീഡ് പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി. നിങ്ങളിപ്പോൾ എരിവ് കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടി കൂടുതലിടാം, അല്ലെങ്കിൽ ഒരു ഇത്തിരി മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി 1 ടീസ്പൂൺ ഗരം മസാല, നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലോട്ടൊരു 6 പച്ചമുളക് ഇട്ട് കൊടുക്കാം, കീറി ഇട്ട് കൊടുക്കാം. നിങ്ങൾക്കിത് എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. കൂടുതൽ നല്ല എരിവുള്ള മുളകാണെങ്കിൽ ഒരു 4 3 എണ്ണം ഇട്ടാൽ മതി. ഇനി നമ്മൾ ഇതിലോട്ട് 1 ടീസ്പൂൺ കസൂരി മെത്തി പൊടിച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് നമ്മൾ തിളച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പം നമ്മൾ തിളച്ച് വരുമ്പോൾ നമുക്ക് കാണാം എണ്ണ ഇങ്ങനെ മുകളിൽ പൊന്തി കിടക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ഈ പാകിസ്ഥാനി ഡിഷസിലെല്ലാം ഇങ്ങനെയാണ്, ആ ഒരു ലുക്ക് എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ എണ്ണ ഇങ്ങനെ പൊന്തി കിടക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. ഇത് വളരെ ടേസ്റ്റിയും ഈസിയും പെട്ടെന്നും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ വൺസ് അഗെയിൻ എവ്രിവൺ ഈദ് മുബാറക്.